ഹലോ ബഡീസ്, വെൽക്കം ടു മൈ ചാനൽ. പിള്ളേർക്ക് വെക്കേഷൻ ആയില്ലേ? ഇനിയിപ്പോൾ എനിക്ക് വിശക്കുന്നു. എന്തെങ്കിലും എന്താ ഇതൊക്കെ തന്നെയായിരിക്കും ഇനി എല്ലാ അമ്മമാരും ഫേസ് ചെയ്യാൻ പോകുന്ന പ്രശ്നം. എനിക്കും അത് തന്നെ. എപ്പോഴും പുറത്തുനിന്ന് സ്നാക്സ് വാങ്ങി കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ. സോ അവരെ പറ്റിക്കാൻ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മോമോസിന്റെ റെസിപ്പി നോക്കിയാലോ? മാവ് നന്നായി കുഴിച്ചിട്ട് ഒരു 30 മിനിറ്റ് റസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം ഇങ്ങനെ സ്മോൾ സ്മോൾ ബോൾസ് ആയിട്ട് എടുക്കുക. ഇനി നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാം. സ്റ്റീം ചെയ്ത ചിക്കൻ, ഒരു വലിയ സവാള, ഇതെല്ലാം നമുക്ക് ചോപ്പറിലിട്ട് നന്നായിട്ട് ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് പെപ്പറും സോൾട്ടും ഒരു ശക്കലും സോയാ സോസ് വയ്ക്കുന്നത് ഞാനിതിൽ വിട്ടുപോയി വീഡിയോ എടുക്കാൻ. അതും പിന്നെ ഗ്രീൻ ചില്ലി നമുക്ക് അരി കളഞ്ഞിട്ട് വേണം ഇടാൻ. അതിൻ്റെ ജസ്റ്റ് ഒരു ഫ്ലേവർ മാത്രം കിട്ടാൻ മതി. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യുക. കൈ വെച്ച് മിക്സ് ചെയ്യുന്നതാണ് നല്ലത്. എന്നിട്ട് നമ്മൾ നേരത്തെ കുഞ്ഞ് ബോൾസാക്കി വെച്ചില്ലേ, അതിനെ നമുക്ക് ചപ്പാത്തി പ്രസ്സിലോ അല്ലെങ്കിൽ അല്ലാതെയോ പരത്തി നൈസായിട്ട് പരത്തി എടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് നന്നായി നിറച്ച് ഇപ്പം കാണുന്നത് പോലെ ആക്കി എടുക്കുക. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ആക്കാം. അത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ പല പല ഷേപ്പിലാണ് ആക്കിയിരിക്കുന്നത്. ഇനി നമുക്കിതിനെ സ്റ്റീമറിൽ വെച്ച് ഒരു 15 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ ഈ ചട്നിയാണ്. ചട്നീൻ്റെ റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഭയങ്കര സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണത്. ഇപ്പം എല്ലാവരും ഈ സിമ്പിൾ മോമോസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത്ര സിമ്പിളായിട്ട് നമുക്കിനി മോമോസ് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ട്രൈ ചെയ്തവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. താങ്ക് യു ഫോർ വാച്ചിങ്.